വൈദ്യുതി ബോർഡിന്റെ ഭൂമി പാട്ടത്തിന് നൽകിയതിൽ ക്രമക്കേടുണ്ട് എന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ആവർത്തിച്ച് കെഎസ്ഇബി ചെയർമാൻ ബി അശോക് സർക്കാർ അറിയാതെ കെഎസ്ഇബിയുടെ 100 കണക്കിന് ഏക്കർ ഭൂമി പാട്ടത്തിന് നൽകി തൊഴിലാളി യൂണിയനുകളാണ് ക്രമക്കേടിന് നേതൃത്വം നൽകിയതെന്നും അദ്ദേഹം ന്യൂസ് 18 നോട് പറഞ്ഞു ഞാൻ എഴുതിയ കാര്യങ്ങൾ ആരെയും ആക്രമിക്കുന്നതോ വിമർശിക്കുന്നതോ കാര്യങ്ങളല്ല ബോർഡിനുള്ളിലെ ആഭ്യന്തര നടപടിക്രമം വീണ്ടും ആവർത്തിച്ചു പറയുന്നു ഏത് സ്ഥാപനത്തിനും ഒരു ആഭ്യന്തര നടപടിക്രമമുണ്ട് സ്ഥലമെടുത്താലും സ്ഥലം അന്യാധീനപ്പെടുത്തിയാലും ശമ്പളം കൂട്ടിയാലും ശമ്പളം കുറച്ചാലും ആ സ്ഥാപനത്തിന്റെ ആഭ്യന്തര നടപടിക്രമം പാലിച്ചു വേണം ചെയ്യാനായിട്ട് ഈ പറഞ്ഞതിൽ എന്തെങ്കിലും പെശകുണ്ടെങ്കിൽ വിശദീകരിക്കാൻ ഞാൻ തയ്യാറാണ് ഓതറൈസ്ഡ് അതോറിറ്റി കോമ്പീറ്റന്റ് അതോറിറ്റിക്ക് മാത്രമേ ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ അതിന് താഴെയുള്ള ഒരു തലത്തിൽ ചെയ്യാൻ പറ്റില്ല ഒരു അസിസ്റ്റന്റ് എഞ്ചിനീയർക്കും ബോർഡിന്റെ ഭൂമി പാട്ടത്തിന് കൊടുക്കാൻ സാധിക്കുകയില്ല ബോർഡ് അറിയണം ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും അപാകത കേട്ടിട്ട് തോന്നുന്നുണ്ടോ ബോർഡ് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ബോർഡിനെ സംബന്ധിച്ചപ്പോൾ ഇതൊരു ആഭ്യന്തര കാര്യമാണ് ശ്രദ്ധിക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ കോമ്പീറ്റന്റ് അതോറിറ്റിയുടെ അനുമതി കൂടാതെ കാര്യങ്ങൾ ചെയ്താലും നമുക്ക് അവസാന നിയമപരമായ കുരുക്കുകളിലേക്ക് ആരോഗ്യ ചട്ടലംഘനം കോമ്പീറ്റന്റ് അതോറിറ്റിയുടെ അനുമതി എടുക്കാതെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിയമ കുരുക്കുകൾ ഉണ്ടാവും ഈ പറയുന്ന ചട്ടലംഘനമാകുന്നു ഒരു തമാശയായിട്ട് എനിക്ക് തോന്നുന്നു വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കും കെഎസ്ഇബി ചെയർമാൻ ഡോക്ടർ ബി അശോകിനുമെതിരെ മുൻ വൈദ്യുതി മന്ത്രി എം എം മണി രംഗത്തെത്തി മന്ത്രിക്ക് പറയാനുള്ളത് ചെയർമാനെ കൊണ്ട് പറയിപ്പിച്ചതാണോ എന്ന് അദ്ദേഹം ചോദിച്ചു മന്ത്രി അറിഞ്ഞാണോ കെഎസ്ഇബി ചെയർമാൻ പ്രതികരിച്ചത് ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാകണമെന്നും എം എം മണി പറഞ്ഞു മുഖ്യമന്ത്രിയുമായി കൂടിയാലോചിച്ച ശേഷം കൂടുതൽ പ്രതികരിക്കാമെന്നും എം എം മണി പറഞ്ഞു തന്റെ കാലത്ത് എല്ലാം നിയമപരമായി നടന്നത് എന്നും എം എം മണി പറഞ്ഞു കേരളം മുഴുവൻ പ്രതിസന്ധി പോകുന്നുണ്ട് ഈ മാന്യൻ എൻ്റെ ചെയർമാനല്ലേ പുതിയതിനൊക്കെ ഒന്ന് പരിഹാരം ഉണ്ടാക്കുന്നത് അതൊക്കെ പുള്ളി ഒരു പരിഹാരം ഉണ്ടാക്കി പ്രശ്നം വരുന്നുണ്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്നതില്ലേ അതൊക്കെ ചെയ്യേണ്ടതിന് പകരം പുള്ളിയെ മണാകൂടാന്നാണ് പറയുന്നത് അതല്ലല്ലോ അതൊക്കെ പുള്ളി ചെയ്യുന്നു ചെയർമാന്റെ നടപടി കടുത്ത ചട്ടലംഘനമാണെന്നും ആരോപണങ്ങൾ ഏത് രേഖയുടെ അടിസ്ഥാനത്തിലാണെന്ന് ചെയർമാൻ വ്യക്തമാക്കണമെന്നും സി ഐ ടി യു നേതാവ് സുരേഷ് കുമാർ ന്യൂസ് 18നോട് പറഞ്ഞു യഥാർത്ഥത്തിൽ കടുത്ത ചട്ടലംഘനമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത് ചില പദ്ധതികൾ നടപ്പാക്കുന്നതിന് കോപ്പറേറ്റീവ് സൊസൈറ്റികളെ കൂടി പങ്കാളികളാക്കിയിട്ടുണ്ട് എന്നല്ലാതെ എവിടെയും ഒരു ഭൂമിയും ആർക്കും പതിച്ചു കൊടുത്തിട്ടില്ല കെഎസ്ഇബിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ആസ്തി ആരെങ്കിലും ദുർവിനിയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അക്കാര്യം പരിശോധിച്ച് നടപടിയെടുക്കാൻ ബാധ്യതപ്പെട്ട ഒരു ബോർഡിന്റെ സി എം ഡി ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ അക്കാര്യത്തിൽ പരിശോധിച്ച് നടപടിയെടുക്കാൻ നടപടി സ്വീകരിക്കുന്നതിന് പകരം നാട്ടില് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വന്ന ആരോപണം ഉന്നയിക്കല്ലോ വേണ്ടത് വിവരങ്ങളുമായി ടി ജി സജിത്ത് ചേരുന്നു സജിത്ത് എന്താണ് യഥാർത്ഥത്തിൽ കെ എസ് ഇ ബി കാലത്തെ പ്രശ്നം കെ എസ് ഇ ബി അറിയാതെ ഭൂമി പാട്ടത്തിന് നൽകി അത് മുൻ മന്ത്രി എം എം മണിയുടെ കാലത്താണ് അത് ഇടത് യൂണിയനുകളാണ് അതിൽ കുറ്റക്കാർ എന്നതാണോ അദ്ദേഹത്തിൻ്റെ ആരോപണം എന്താണ് യഥാർത്ഥത്തിൽ ബോർഡിനകത്ത് നടക്കുന്നത് സനീഷ് ഇടതു ജീവനക്കാരുടെ സംഘടനയും കെ എസ് ഇ ബി ചെയർമാനും തമ്മിലുള്ള തർക്കം അതിന് പല തലങ്ങളുണ്ട് പല വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് കെ എസ് ഇ ബി ചെയർമാൻ നടത്തുന്ന പുതിയ പരിഷ്കാരങ്ങൾ കോർപ്പറേറ്റ് താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പുതിയ സെക്യൂരിറ്റി സംവിധാനം ഏർപ്പെടുന്നത് പോലും അത്തരം നീക്കം ലക്ഷ്യമിട്ടാണ് തുടങ്ങിയ ആരോപണങ്ങൾ സംഘടനകൾ ഉന്നയിക്കുന്നുണ്ട് ഇത് മറച്ചുവെക്കാനാണ് കെ എസ് ഇ ബി ചെയർമാൻ പുതിയതായി ഇന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉന്നയിച്ച ആരോപണമെന്നാണ് സംഘടനകളുടെ നിലപാട് അതേസമയം കെ എസ് ഇ ബി ചെയർമാൻ ഇന്നുന്നയിച്ച ആരോപണങ്ങൾക്ക് വലിയ മൂർച്ചയുണ്ട് മുൻ സർക്കാരിന്റെ കാലത്ത് അദ്ദേഹം മുൻ സർക്കാരെന്നോ മന്ത്രി എം എം മണിയെന്നോ എന്നും പരാമർശിക്കുന്നില്ലെങ്കിൽ കൂടിയും അദ്ദേഹം സൂചിപ്പിക്കുന്ന കാലഘട്ടം എം എം മണി വകുപ്പ് മന്ത്രിയായിരുന്ന സമയമാണ് ആ സമയത്ത് ടൂറിസം സൊസൈറ്റിക്ക് ഭൂമി കൈമാറിയത് ജീവനക്കാർക്ക് സർക്കാരിന്റെ അനുമതിയില്ലാതെ ശമ്പളം വർദ്ധിപ്പിച്ചു നൽകി തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ ഗുരുതരമായ ക്രമക്കേട് നടന്നു സാമ്പത്തികമായ പ്രതിസന്ധി പ്രശ്നങ്ങൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടായി എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന കാര്യം ഒപ്പം തന്നെ എ ജിയുടെ അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കുന്നു ഇതൊക്കെ അദ്ദേഹം തുറന്നു പറയുകയാണ് ചെയ്യുന്നത് സ്വാഭാവികമായും കഴിഞ്ഞ സർക്കാരിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ സർക്കാർ പക്ഷേ വകുപ്പ് പുതിയൊരു രാഷ്ട്രീയ ഇടതുമുന്നണിയിൽ തന്നെ മറ്റൊരു കക്ഷിയാണിപ്പോൾ കെ എസ് ഇ ബി വൈദ്യുതി വകുപ്പ് കൈകാര്യം ചെയ്യുന്നതെന്ന് മാത്രം
സ്വാഭാവികമായും ഇതിന് രാഷ്ട്രീയ പ്രത്യാക്രമണ സാധ്യത കൂടുതലുമാണ്. എന്തായാലും ഇതിനെതിരെ ജീവനക്കാരുടെ സംഘടന ഇപ്പോൾ കൂടുതൽ ശക്തമായി തന്നെ രംഗത്ത് വരുന്നു. അല്പസമയം മുമ്പ് കെ എസ് ഇ ബി ചെയർമാൻ നമ്മളോടും ആവർത്തിച്ചത് കഴിഞ്ഞ ഈ സൂചിപ്പിച്ച കാലഘട്ടത്തിൽ ചില ക്രമക്കേടുകൾ നടന്നു, അത് തുറന്നു പറയേണ്ടത് ചൂണ്ടിക്കാട്ടിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണ് എന്ന് തന്നെ അദ്ദേഹം ആവർത്തിക്കുകയാണ്. എന്നാൽ ജീവനക്കാരുടെ സംഘടന സി എ ടി യു സി പി എം നേതൃത്വത്തിലുള്ള സംഘടനയൊക്കെ ഇത് തള്ളുകയാണ്. അദ്ദേഹത്തിന് മറ്റു ചില രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരം ചില നീക്കങ്ങൾ നടത്തുന്നത്. കോർപ്പറേറ്റ് താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇപ്പോഴത്തെ വിവാദങ്ങൾ ഉയർത്തി അതിന് തടയിടാനാണ് ശ്രമിക്കുന്നത് എന്നതാണ് ഇവർ ഉന്നയിക്കുന്ന ആരോപണം. എന്തായാലും ഇത് മുന്നണിക്കകത്തെ ഒരു പ്രശ്നമായി, ഒപ്പം തന്നെ സർക്കാർ തലത്തിലെ ഒരു പ്രതിസന്ധിയായൊക്കെ തന്നെ ഈ കെ എസ് ഇ ബിയിലെ തർക്കം മാറുന്നു എന്നതാണ് സാഹചര്യം. കാരണം മുഖ്യമന്ത്രിക്ക് ഇതിന്റെ അകത്ത് ഇടപെടേണ്ടി വരും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സജിത്ത്, ഇതിനകത്ത് ഈ ഭൂമി പാട്ടത്തിന് കൊടുത്തതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. അതിനകത്ത് എങ്ങനെയാണ് ഇടതുപക്ഷ യൂണിയനുകൾ ഇടപെട്ടത് എന്നത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളും ലഭ്യമാകേണ്ടതുണ്ട്. പക്ഷേ അതിന് അപ്പുറത്ത് രാഷ്ട്രീയമായിട്ട് മുൻമന്ത്രി എം എം മണി മന്ത്രി ചെയർമാനെ കൊണ്ട് പറയിപ്പിക്കുന്നതാണോ ഇത് എന്ന ചോദ്യം തന്നെയും ഉന്നയിച്ചു കഴിഞ്ഞല്ലോ. ഒരു മുന്നണിക്കകത്ത് രണ്ട് പാർട്ടികളിലായിട്ടാണെങ്കിലും മുൻമന്ത്രി വളരെ ഗൗരവതരമായുള്ളൊരു കാര്യം ഇപ്പോഴത്തെ മന്ത്രിയുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുകയാണല്ലോ പൊതുജനമധ്യത്തിലേക്ക്. അതായത് മന്ത്രി മനഃപൂർവ്വം ചെയർമാനെ കൊണ്ട് ഇത് പറയിപ്പിക്കുകയാണോ എന്ന ചോദ്യം അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഇതിനകം തന്നെ വന്നു കഴിഞ്ഞു. മുഖ്യമന്ത്രിയുമായിട്ട് ആലോചിച്ചിട്ടായിരിക്കും ബാക്കി കാര്യങ്ങൾ പറയുക എന്നുകൂടെ എം എം മണി പറയുമ്പോൾ എന്തായിരിക്കും യഥാർത്ഥത്തിൽ സംഭവിക്കുക? ഇത് വലിയ ഗൗരവതരമായിട്ടൊരു കാര്യമായിട്ട് മാറുകയില്ലേ? യഥാർത്ഥത്തിൽ മന്ത്രി കൃഷ്ണൻകുട്ടിയും ഇക്കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകുമോ? സ്വാഭാവികമായിട്ടും ചെയർമാൻ ലഭിച്ച വിശദാംശങ്ങൾ വിവരങ്ങൾ അദ്ദേഹത്തിൻ്റെ കൈവശവും ഉണ്ടാകുമല്ലോ ഈ ഭൂമി പാട്ടത്തിന് കൊടുത്തതുമായി ബന്ധപ്പെട്ട്. ഭൂമി പാട്ടത്തിന് കൊടുത്ത വിവാദം കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ഉയർന്നതാണ്. അന്ന് പ്രതിപക്ഷം അത് ഉയർത്തിക്കാട്ടുകയും കേരളം ഏറെ ചർച്ച ചെയ്യുകയും ചെയ്തതാണ്. അന്ന് ഈ ആരോപണങ്ങളൊക്കെ അന്നത്തെ സർക്കാർ തള്ളിയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ചെയർമാൻ അന്ന് ചില ക്രമക്കേടുകൾ നടന്നു എന്ന് തുറന്നു പറയുമ്പോൾ അത് ഒരു കുറ്റസമ്മതമായി മാറുന്നു എന്നതാണ് സാഹചര്യം. സർക്കാരിന് മുന്നിൽ വലിയ രാഷ്ട്രീയ പ്രതിരോധം ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നു എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട സാഹചര്യമാണ്. ഇനി അറിയേണ്ടത് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഈ വിഷയത്തിലെടുക്കുന്ന നിലപാടാണ്. അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം ലഭ്യമാകുമെന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ ഈ വിഷയത്തിലെ നിലപാട് എന്താണ്? ചെയർമാന്റെ അതേ അഭിപ്രായമാണോ മന്ത്രി, അതല്ലെങ്കിൽ ചെയർമാനെ തള്ളുന്ന നിലപാട് മന്ത്രി സ്വീകരിക്കുമോ തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്തായാലും മുന്നണിക്കകത്തും സർക്കാരിനും വലിയ ആഭ്യന്തര പ്രശ്നം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു തർക്കമായി കെ എസ് ഇ ബിയിലെ ഈ ആഭ്യന്തര തർക്കങ്ങൾ മാറുന്നു എന്നതാണ് സാഹചര്യം. മറ്റൊന്നുകൂടിയുള്ളത് നിയമസഭാ സമ്മേളനം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പാണ് ഈ പ്രതിസന്ധി ഉയർന്നു വരുന്നത്. സ്വാഭാവികമായും ഈ വിവാദങ്ങളൊക്കെ സഭയിലും പ്രതിഫലിക്കും, പ്രതിപക്ഷം അത് ഏറ്റെടുക്കുകയും ചെയ്യും. ശരി, നന്ദി സജിത്ത്. വിവരങ്ങൾക്ക് കൂടുതൽ ഗൗരവതരമായി മാറിയേക്കാവുന്ന ഒരു വാർത്തയുടെ ആദ്യം